வேண்டாம் சிஎல். ஓகே, ஹைஜன்ஸ் பிரின்சிபிள் ஆஃப் வேவ் ஃப்ரண்ட்ஸ் ஒன்று பரிஜயப்படணும். இதை இப்போ ஒரு சோர்ஸ் ஆஃப் வேவ்ஸா எஸ் இவிட இன்னும் பல பாகத்தேக்கு வேவ்ஸ் இறங்கி போகணுண்ட ஒரே வேவ் லெங்கிலுள்ள வேவ்ஸ் ஞான மூணாலெண்ணம் வரச்சிட்டு. ஈ வேவ்ஸ் இவ்ளோ செல்லுன பாகத்தெல்லாம் மீடியத்திலே பார்ட்டிக்கிள்ஸ் வைப்ரேட் செய்யும். எனர்ஜி ஒரே சமயத்து கிட்டுனதெல்லாம் ஒரே சமயத்து வைப்ரேஷன் தொடங்குனது கொண்டாத இன்ஃபேஸிலாயிருக்கும், சேம் ஃபேஸிலாயிருக்கும் வைப்ரேட் செய்ய. இதில் தற்காலம் நமக்கு இது க்ரஸ்ட் என்னும் இது ட்ரஃப் என்னும் விளிக்காம். இதுப்போ ஒரு வேவ் லெந்த. அப்போ ஒரு மோனோக்ரோமாட்டிக் லைட் ஆனால் இதில் இருந்து ஒரு வேவ் லெந்த் உள்ள லைட் மாத்தமே புறப்படனு. இதில் ஏ பி சி டி ஈ நாலு பாயிண்ட்ஸும் ஒரு வேவ் லெந்த் கழிஞ்சிட்டுள்ள தொட்டடுத்த க்ரஸ்டிலே பாயிண்ட்ஸா வேணும். ஈ சி டி ஏம் சாரி பி பி இதெல்லாம் தான் ஒரே சமயத்து எனர்ஜி கிட்டிய ஸ்தானங்களிலுள்ள க்ரஸ்டா. அப்போ ஆ நாலு பார்ட்டிக்கிள்ஸும் ஒரே ஃபேஸில் வைப்ரேட் செய்யும். அப்போ காரணம் ஒரு சமயத்தான் எனர்ஜி கிட்டியது. இங்கே ஒரே ஃபேஸில் வைப்ரேட் செய்யுன பார்ட்டிக்கிள்ஸ் எல்லாம் கூட சேர்த்தா நமக்கொரு இமேஜினரி சர்ஃபஸ் கிட்டும். அதினே வேவ் ஃப்ரண்ட் பரையா. இப்போ டூ டைமென்ஷன் எடுத்தால் வெள்ளத்தில் கல்லிட்டு கழிஞ்சால் அது சோர்ஸ் ஆஃப் டிஸ்டர்பன்ஸ். அதில் ஓளங்கள் இங்கே புறப்படும். ஒரே சமயத்து எனர்ஜி கிட்டுன பாகத்தை வாட்டர் பார்ட்டிக்கிள்ஸ் எல்லாம் ஒரே ரீதி வைப்ரேட் செய்யும். அதொரு பிளெயினிலாயது கொண்டு ஈ ஓளங்கள் கண்டில்லே சர்க்குலார் ஷேப்பிலா காணுன்னு. ஈ சர்க்குலாரான அப்படத்தை வேவ் ஃப்ரண்ட் பல ரேடியஸ் உள்ள சர்க்கிள்ஸாய்ட்டு நமக்கு காணாம். அப்போ இவட ஒரு டூ டைமென்ஷன் எடுத்து கழிஞ்சால் ஈ வேவ் ஃப்ரண்ட் ஒரு சர்க்கிளா. இதுபோல் வேறு வேவ் ஃப்ரண்ட்ஸும் வரைக்காம். டி பாயிண்ட் இதுபோல் கரஸ்பாண்டிங் பாயிண்ட்ஸாக இவடதெல்லாம் ஒரே சமயத்து வைப்ரேட் எனர்ஜி கிட்டி ஒரே ஸ்டே போல வைப்ரேட் செய்யுன எல்லா பார்ட்டிக்கிள்ஸும் கூட மீடியத்தில் எடுத்து கழிஞ்சால் நமக்கொரு சாங்கல்பிக சர்ஃபஸ் கிட்டும். அதினே வேவ் ஃப்ரண்ட் ஒன்று விளிக்க. இதில் லைட்ட் வேவிண்ட கேஸில் ஒக்கே எடுத்து கழிஞ்சால் ஈ பாயிண்ட் ஆப்ஜெக்ட் சோர்ஸ் ஆனிதெகில் ஒரு பிளெயினி மாத்திரமல்ல இது ஸ்ப்ரெட் செய்யுது, எல்லா டயரக்ஷனிலும் போகணுண்ட த்ரீ டயமென்ஷனிலும். அப்போ நமக்கு ஈ வேவ் ஃப்ரண்டிண்ட் ஷேப்பு ஸ்பெரிக்கல் சர்ஃபஸ் ஆகிட்டு கிட்டும். இது வெறும் சங்கல்பமாக. இது ஹைஜென்ஸ் என்ன வட்டம் வரைச்சு கழிக்கணும் ஒரு களி உண்டாக்கிட்டுள்ளு. இப்போ இதுக்கே அவுட் ஆஃப் டேட்டா. இதுக்கு சிலபஸில் எதினா படிப்பிக்கான எடுத்தது எங்க அறிஞ்சுகூட. இப்போ இது ஒன்றும் உபயோகிக்காறில்ல. இதுக்கு நேரத்தே இஎம் தியரியொக்கே வரதுக்கு முன்பு ஒக்க உண்டாக்கிட்டுள்ளதா. குறச்சு சில கால்குலேஷன்ஸினொக்கே இது உபயோகிக்காம், பிரச்சனொன்னுமில்ல. அப்போ வேவ் ஃப்ரண்ட்ஸ் ஆர் வேவ் ஃப்ரண்ட் ஈஸ் தி லோக்கஸ் ஆஃப் ஓர் கலெக்ஷன் ஆஃப் ஆல் பாயிண்ட்ஸ் விச் ஆர் வைப்ரேட்டிங் இன் தி சேம் ஃபேஸ். ஈ வேவ் ஃப்ரண்டில் ஈ வேவிண்ட் எனர்ஜி இங்கேயாணில் இங்கோட்டு போகிறது. ஈ வேவுமாய்ட் வேவிண்ட் கூட எனர்ஜி போகணுண்ட. ஈ எனர்ஜி போகிற டயரக்ஷனை நம்ம ரே ஓஃப் லைட் என்ன விளிக்க. கேட்டல் இதா ரேஸ். அப்போ இது ஒரு டைவர்ஜென்ட் லைட்டா ஈ போகிறது. அகன்னா ரேஸ் போகுது. அப்போ ஈ ஓரோ ஒரே எடுத்தாலும் அதாவது ஸ்தானத்து ஈ ஸ்பெரிக்கல் வேவ் ஃப்ரண்டிண்ட் பெர்പെൻഡിക്കുലറായിട്ടേ വരും. കാരണം ഇത് റേഡിയസ് കൂടല്ലേ വരത്തുള്ളൂ. അപ്പോൾ ചുരുക്കത്തിൽ വേവ് ഫ്രണ്ടും റേ ഓഫ് ലൈറ്റും മ്യൂച്വലി പെർപെൻഡിക്കുലറാണ്. നമ്മൾ റേ ഓപ്റ്റിക്സിൽ ഈ ലൈൻസാണ് വരയ്ക്കുന്നത്.
വേവ് ഓപ്റ്റിക്സ് നമ്മൾ വേവ് ഫ്രണ്ട് ഉപയോഗിക്കും. റേ വേവ് ഫ്രണ്ടും റേ ഓഫ് ലൈറ്റും മ്യൂച്വലി പെർപെൻഡിക്കുലറാണ്. ഇനി ഇങ്ങ് വളരെ ദൂരെ നിൽക്കുന്ന ഒരാളിനെ ഈ സോഴ്സിൽ നിന്നും അങ്ങ് വളരെ ദൂരെ നിൽക്കുന്ന ഒരാളിനെ ഈ സ്ഫിയറിൻ്റെ സർഫ് ഒരു ഭാഗം പ്ലെയിനായിട്ടേ തോന്നൂ. നമുക്കറിയാം ഭൂമി ഉരുണ്ടതാണ്, പക്ഷേ ഒരു പ്ലേ ഗ്രൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ഫ്ലാറ്റായിട്ടല്ലേ നമ്മൾ കാണുക. അപ്പോൾ ചെറിയൊരു ഭാഗം, വലിയൊരു സ്ഫിയറിൻ്റെ ചെറിയൊരു ഭാഗം പ്ലെയിനായിട്ട് എടുക്കും. അപ്പോൾ അതിനെ നമ്മൾ പ്ലെയിൻ വേവ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ, പ്ലെയിൻ വേവ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ സോഴ്സ് അങ്ങ് ഇൻഫിനിറ്റിയിലാണെന്ന് വിചാരിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട റേസ് അപ്പോൾ എങ്ങനെ വരണം? പ്ലെയിനിന് പെർപെൻഡിക്കുലറായിട്ട് ലൈൻസ് വരച്ചെല്ലാം പാരലൽ ലൈൻസ്, അതാ പാരലൽ റേസ് ഓഫ് ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പാരലൽ ലൈറ്റ് അല്ലെങ്കിൽ സോഴ്സ് അങ്ങ് ഇൻഫിനിറ്റിയിലെന്ന് പറഞ്ഞാൽ വേവ് ഫ്രണ്ട് പ്ലെയിൻ, അല്ലെ പാരലൽ ബീം ഓഫ് ലൈറ്റ് എന്ന് നമ്മൾ എവിടെ കണ്ടാലും വേവ് ഫ്രണ്ട് ഒരു പ്ലെയിനാണ്, നൂറുന്ന പ്ലെയിനാണ്. സോഴ്സ് അടുത്താണെങ്കിൽ സ്ഫെറിക്കൽ വേവ് ഫ്രണ്ട് എന്ന് പറയും. ഇതിപ്പോൾ ഡൈവേർജിങ് ലൈറ്റാണ്. ഡൈവേർജിങ് ലൈറ്റ് ആകുമ്പോൾ റേഡിയസ് കൂടിക്കൂടി വരുന്ന ഗ്രോയിങ് സ്ഫിയറാണ്, അല്ലെ കോൺസെൻട്രിക് സ്ഫിയേഴ്സ് ഓഫ് ഇൻക്രീസിങ് റേഡിയസ്. നമുക്ക് ഇവിടെ സർക്കിൾ വരയ്ക്കാം. ലൈറ്റ് അഡ്വാൻസ് വേവ് അഡ്വാൻസ് ചെയ്യുന്നതിനനുസരിച്ച് ഈ വേവ് ഫ്രണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും, വലുതായി വലുതായി വരും. ഗ്രോയിങ് സ്ഫിയർ ഓർ കോൺസെൻട്രിക് സ്ഫിയേഴ്സ് ഓഫ് ഇൻക്രീസിങ് റേഡിയസ്. ഇത് അപ്പോൾ മനസ്സിലായല്ലോ. ഇത് ഈ വേവ് ഫ്രണ്ട് എന്ന് പറയുന്ന അത്രയേ ഉള്ളൂ സംഗതി. ഇലക്ട്രോസ്റ്റാറ്റിക്സ് ഇക്വിപൊട്ടൻഷ്യൽ സർഫസും ഫീൽഡ് ഇൻറ്റൻസിറ്റിയെ കാണിക്കുന്ന വെക്ടറും അവിടുത്തെ വേവ് ഫ്രണ്ടും ഇവിടുത്തെ റേ ഓഫ് ലൈറ്റിന് ഈക്വലല്ല, മ്യൂച്വലി പെർപെൻഡിക്കുലറാ. ഇക്വിപൊട്ടൻഷ്യൽ സർഫസിന് പെർപെൻഡിക്കുലറാ ഇൻറ്റൻസിറ്റി വെക്ടർ. അപ്പോൾ അവിടുത്തെ ഇൻറ്റൻസിറ്റി വെക്ടറാണ് ഇവിടെ റേ ഓഫ് ലൈറ്റായിട്ട് എടുക്കുന്നത്, അവിടുത്തെ ഇക്വിപൊട്ടൻഷ്യൽ സർഫസ് ആണ് നമ്മളിവിടെ സ്ഫെറിക്കൽ വേവ് ഫ്രണ്ടായിട്ട് എടുക്കുക. ഇനി ഒരു കോൺകേവ് ലെൻസിലോട്ട് പാരലൽ ലൈറ്റ് വന്ന് വീഴുന്നു. അപ്പോൾ പ്ലെയിൻ വേവ് ഫ്രണ്ടാണ് നമ്മൾ സങ്കല്പിക്കേണ്ടത്, ഇങ്ങനെയുള്ള പ്ലെയിൻ, ഈ ലൈൻസിന് പെർപെൻഡിക്കുലറായിട്ടുള്ള പ്ലെയിൻ. ഇത് വന്ന് കോൺകേവ് ലെൻസിൽ വീണാൽ ഈ ഡൈവേർജ് ചെയ്ത് പോകും. ഡൈവേർജ് ചെയ്ത് പോവുക എന്ന് പറഞ്ഞാൽ സ്ഫെറിക്കൽ വേവ് ഫ്രണ്ടായിട്ട് മാറുക. ഈ പ്ലെയിൻ വേവ് ഫ്രണ്ട് കോൺകേവ് ലെൻസിൽ കയറി ഇറങ്ങിക്കഴിയുമ്പോൾ സ്ഫെറിക്കൽ വേവ് ഫ്രണ്ടായിട്ട് മാറും. അങ്ങനെ മാത്രം പറഞ്ഞാൽ പോരാ, സ്ഫെറിക്കൽ വേവ് ഫ്രണ്ട് ഓഫ് ഇൻക്രീസിങ് റേഡിയസ്. മുന്നോട്ട് പോകുന്നതോറും ഇത് അകന്നകന്ന് വരികയല്ലേ, അതിനനുസരിച്ച് റേഡിയസ് കൂടിയ കൂടിയ സ്ഫിയർ വരയ്ക്കേണ്ടി വരും. അപ്പോൾ പ്ലെയിൻ വേവ് ഫ്രണ്ട് കോൺകേവ് ലെൻസിൽ വീണാൽ പുറത്തിറങ്ങി വരുന്നത് സ്ഫെറിക്കൽ വേവ് ഫ്രണ്ട് ഓഫ് ഇൻക്രീസിങ് റേഡിയസ്. കോൺവെക്സ് ലെൻസ് ആണെങ്കിൽ പാരലൽ ലൈറ്റ് വീണ കൺവേർജ് ചെയ്യുക ഒരു പോയിന്റിലോട്ട്, ഫോക്കസിലോട്ട്. അപ്പോൾ ഇവിടെ പ്ലെയിൻ വേവ് ഫ്രണ്ട് വന്നാൽ വന്ന് വീണ ലെൻസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരു പോയിന്റിലേക്ക് ചുരുങ്ങുന്ന സ്ഫെറിക്കൽ വേവ് ഫ്രണ്ടായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ വേവ് ഫ്രണ്ട്സ് ആർ സ്ഫെറിക്കൽ ഓഫ് ഡിക്രീസിങ് റേഡിയസ്. ഇതാണ് കോൺകേവ് ലെൻസിൽ നിന്നും പുറത്തു വരുന്ന വേവ് ഫ്രണ്ടിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് ഈ ഹൈജൻസ് പ്രിൻസിപ്പിൾ, വെറും പൊട്ട പ്രിൻസിപ്പിളാണ്, അതൊന്നുമില്ല, വട്ടകിട്ട് കളിക്കുന്ന പരിപാടിയാണ്. ഇപ്പോൾ കണ്ടു പ്ലേ ഈ ഹൈജൻസ് വേവ് ഫ്രണ്ട്. ഇപ്പോൾ ഒരു വേവ് ഫ്രണ്ട് ഇങ്ങോട്ട് വരിക, എക്സ് എക്സ് എന്ന് പറയുന്ന ഒരു സ്ഫെറിക്കൽ വേവ് ഫ്രണ്ടിൻ്റെ ഭാഗമായി. നമുക്കറിയാമല്ലോ ലോജിക് എവിടെ ഉപയോഗിക്കുന്നത്. ഒരു സോഴ്സ് ഓഫ് വേവ് എന്ന് പറഞ്ഞാൽ വൈബ്രേഷൻ കൊടുക്കുന്ന സ്ഥാനം, നമ്മൾ എനർജി കൊടുക്കുന്ന സ്ഥാനമാണ് സോഴ്സായിട്ട് മാറുന്നത്. അതപ്പോൾ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. ഇതെന്നിട്ട് എനർജി മറ്റു ഭാഗങ്ങളിലേക്ക് കൊടുക്കും, അവിടെ ഉള്ള പാർട്ടിക്കിൾസ് എല്ലാം വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഈ ലോജിക് അനുസരിച്ച് എനർജി കൊടുക്കുന്നത് സോഴ്സിലാണ്. അപ്പോൾ സോഴ്സിലെ പാർട്ടിക്കിൾസ് വൈബ്രേറ്റ് ചെയ്യും, അതിൻ്റെ എനർജി അടുത്തടുത്ത പാർട്ടിക്കിളിലേക്ക് കൊടുക്കും. അപ്പോൾ അതിനെല്ലാം എനർജി കിട്ടിയിട്ട് അതെല്ലാം വൈബ്രേറ്റ് ചെയ്ത് തുടങ്ങും. അപ്പോൾ ലോജിക് ഉപയോഗിക്കാമല്ലോ. ഈ വേവ് ഫ്രണ്ടിൽ, അങ്ങനെ ആ വേവ് ഫ്രണ്ടോ, സാങ്കല്പികമായിട്ട് നമ്മൾ പറയുന്നത് വേവ് ഫ്രണ്ട് ഉണ്ടാകും. അപ്പോൾ ഈ വേവ് ഫ്രണ്ടിലെ ഓരോ പോയിന്റിലും പാർട്ടിക്കിൾ വൈബ്രേറ്റ് ചെയ്യുക. വൈബ്രേറ്റ് ചെയ്യുന്ന പാർട്ടിക്കിൾ വേവിൻ്റെ സോഴ്സാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഇതിനെ നമ്മൾ പ്രൈമറി വേവ് ഫ്രണ്ട് എന്ന് വിളിക്കും, എക്സ് എക്സിനെ. ഇതിലെ ഓരോ പോയിൻ്റ്, എല്ലാ പോയിൻറ്റും ഒരേ ഫേസിൽ വൈബ്രേറ്റ് ചെയ്യുക. അപ്പോൾ ഓരോ പോയിൻറ്റും ഓരോ മിനി സോഴ്സ് ഓഫ് വേവ്സാണ്, സ്ഫെറിക്കൽ വേവ്സാണ്. അപ്പോൾ ഇതിൽ നിന്നും സെക്കൻഡറി വേവ് ഫ്രണ്ട് ഇങ്ങനെ
സ്ഫെറിക്കൽ ഷേപ്പിൽ പുറപ്പെടാത്തോളം. ഇത് വാട്ടർ സർഫസിൽ നമുക്കിത് കാണാൻ പറ്റില്ല, അത് ഹൈജൻസ് തിയറിയുടെ പോരാഴികയാണ്. അതായത് കൺസ്ട്രക്ഷന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു വർക്കിംഗ് പ്രിൻസിപ്പിളെന്ന് ഇതിനെ വിചാരിച്ചാൽ മതി. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ സോഴ്സിലേക്ക് എനർജി തിരിച്ചു വരണം. സ്ഫെറിക്കൽ വേവ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് സ്പ്രെഡ് ചെയ്യേണ്ടേ സെക്കൻഡറി വേവ്സ്. അത് സംഭവിക്കുന്നില്ലല്ലോ, വേവ് തിരിച്ചു വരുന്നില്ലല്ലോ, സോഴ്സിലേക്ക് തിരിച്ച് എനർജി വരുന്നില്ലല്ലോ. അപ്പോൾ ടേക്ക് ഇറ്റ് ഫോർ ഗ്രാൻറ്റഡ്, നമ്മൾ ഈ ഇങ്ങോട്ട് ഈ ഹാഫ് നമ്മൾ എടുക്കണ്ട, മുന്നോട്ടാണ് വേവ് പോകുന്നത്. ഈ സെക്കൻഡറി വേവ് ഫ്രണ്ട്സ് റേഡിയസ് കൂടുന്നത് സി വെലോസിറ്റി തന്നെ, ലൈറ്റിൻ്റെ വെലോസിറ്റി തന്നെ. അപ്പോൾ ടി സെക്കൻഡ് പ്രൈമറി വേവ് ഫ്രണ്ട് നമുക്ക് കിട്ടി എക്സ് എക്സ്, ഒരു സമയത്ത് വേവ് ഫ്രണ്ട് എക്സ് എക്സ് ആണ്. ഇതിലെ ഓരോ പോയിൻറ്റും ഓരോ സെക്കൻഡറി സോഴ്സായിട്ട് ആക്ട് ചെയ്തിട്ട് അവിടെ നിന്നെല്ലാം സ്ഫെറിക്കൽ വേവ് ഫ്രണ്ട് പുറപ്പെടാൻ തുടങ്ങും. ഇതിനെ സെക്കൻഡറി വേവ് ഫ്രണ്ട്സ് അല്ല സെക്കൻഡറി വേവ് ലെറ്റ്സ് എന്ന് വിളിക്കുക. വേവ് ലെറ്റ് ബുക്ക് ലെറ്റ് എന്നൊക്കെ പറഞ്ഞാൽ കുട്ടി പുസ്തകം, വേവ് ഫ്രണ്ട് അല്ല വേവ് ലെറ്റ്സ്. ഇതിൻ്റെ കോമൺ ടാഞ്ചൻറ്റ് ഒരു നിശ്ചിത സമയം കഴിഞ്ഞിട്ട് കോമൺ ടാഞ്ചൻറ്റ് വരച്ചാൽ അതാണ് ഈ പ്രൈമറി വേവ് ഫ്രണ്ടിൻ്റെ പുതിയ സ്ഥാനം. ടി സെക്കൻഡ് കഴിഞ്ഞുള്ള ടി സെക്കൻഡ് കൊണ്ട് ഇതിൽ സഞ്ചരിച്ച ദൂരം സി ഇൻറ്റു ടി. ഇപ്പോൾ സി ടി റേഡിയസിൽ കുറേ സ്ഫിയറുകൾ വരയ്ക്കുക, പേപ്പറിലാകുമ്പോൾ സർക്കിൾ വരയ്ക്കുക, എന്നിട്ട് അതിൻ്റെ കോമൺ ടാഞ്ചൻറ്റ്. അകത്ത് ടാഞ്ചൻറ്റ് വരച്ചാൽ പ്രശ്നമാണ്, കാരണം വേവ് തിരിച്ചു വരുന്നു എന്നാണ് അർത്ഥം, അത് നടക്കുന്നില്ലല്ലോ. അപ്പോൾ ഔട്ടറിൽ മാത്രം ടാഞ്ചൻറ്റ് വരയ്ക്കുക. ഈ ടാഞ്ചൻഷ്യൽ പ്ലെയിനാണ് സെക്കൻഡറി വേവ് ഫ്രണ്ട്സ് എന്ന് പറയുക. അപ്പോൾ അക്കോർഡിംഗ് ടു ഹൈജൻസ് പ്രിൻസിപ്പിൾ എവറി പോയിൻ്റ് ഓൺ എ പ്രൈമറി വേവ് ഫ്രണ്ട് ആക്ട്സ് ആസ് എ സെക്കൻഡറി സോഴ്സ് ആൻഡ് സെൻസ് ഔട്ട് സ്ഫെറിക്കൽ വേവ് ഫ്രണ്ട്സ് വിത്ത് ദി സെയിം വെലോസിറ്റി ആസ് ദി ഇൻസിഡൻറ്റ് ലൈറ്റ് ഒറിജിനൽ വേവ്. After a known time, the new wavefront is given by, obtained by drawing the common tangential surface to all the secondary wavefronts. ഇതാണ് ഹൈജൻസ് പ്രിൻസിപ്പിൾ. ഇതുപയോഗിച്ച് നമുക്ക് റിഫ്ലക്ഷനും റിഫ്രാക്ഷനും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. വി വിൽ സീ എൻ്റെ അതർ in the coming postings. Thank you.